ക്ഷേത്രവും ക്യൂൻസ്പാത്തും സരിഗമ തൂണുകളും ഒക്കെ തേടിയാണ് സാധാരണയായി ഹംപിയിലേക്കുള്ള യാത്രകൾ ഒരുങ്ങുന്നത്. എന്നാൽ ഇതിൻ്റെ വിസ്മയങ്ങളിൽ നിന്നും മാറി സഞ്ചാരികളെ വീണ്ടും വീണ്ടും എത്താനായി കൊതിപ്പിക്കുന്ന ഒരിടമുണ്ട് ഹംപിയിൽ. ഹംപിയുടെ കാഴ്ചകളെ ആകാശത്തെന്ന പോലെ ഒരൊറ്റ നോട്ടത്തിൽ മുന്നിലെത്തിക്കുന്ന മാതംഗ ഹിൽസ്, ശ്വാസത്തെ പോലും പിടിച്ചുലക്കുന്ന കാഴ്ചകളുമായി സഞ്ചാരികളെ കാത്തിരിക്കുന്ന മാതംഗ ഹിൽസിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ ഈ യാത്ര. ഹംപിയിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് മാതംഗ ഹിൽസ്. അടുക്കി വച്ചിരിക്കുന്ന പോലുള്ള പാറക്കൂട്ടങ്ങൾ ചേർന്നുണ്ടായിരിക്കുന്ന ഈ കുന്ന് ഹംപിയിലെത്തുന്നവർ സാധാരണയായി വിട്ടുപോകുന്ന ഇടമാണ്. ക്ഷേത്ര കാഴ്ചകളും ഹംപിയിലെ മറ്റു അത്ഭുതങ്ങളും കണ്ടിറങ്ങുമ്പോൾ സമയം തികയാത്തതിനാൽ വിട്ടുകളയുന്ന മാതംഗ ഹിൽസിലാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചകളുള്ളത് എന്നതാണ് സത്യം. രാമായണവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ഹംപിയും പരിസരങ്ങളും. പുരാണത്തിലെ പ്രശസ്ത മുനിയായ മാതംഗ മുനിയുടെ ആശ്രമം സ്ഥിതി ചെയ്തിരുന്നത് ഈ കുന്നിന് മുകളിലായിരുന്നു അത്രേ. ഒരിക്കൽ വാനരരാജാവായ ബാലി അസുരനായിരുന്ന ദുന്ദുവിനെ കൊലപ്പെടുത്തി അയാളുടെ തലയെടുത്തെറിഞ്ഞു. അത് ചെന്നു വന്നതാവട്ടെ മാതംഗ മുനിയുടെ ആശ്രമത്തിന് സമീപത്തും. അതിൽ കോപം വന്ന മുനി ബാലി ഇവിടെ കാലെടുത്ത് കുത്തിയാൽ കൊല്ലപ്പെടുമെന്ന് ബാലിയെ ശപിച്ചു. പിന്നീട് തൻ്റെ പിതാവിൻ്റെ മരണത്തിന് പകരം ചോദിക്കുവാൻ ദുന്ദുവിൻ്റെ മകൻ തന്ത്രപൂർവം ബാലിയെ ഒരു ഗുഹയിലാക്കി. ഉള്ളിൽ യുദ്ധം നടക്കുമ്പോൾ ഗുഹയുടെ പുറത്ത് കവൽ നിന്നിരുന്നത് ബാലിയുടെ സഹോദരനായിരുന്ന സുഗ്രീവനായിരുന്നു. മായാവിയുടെ തന്ത്രത്തിൽപ്പെട്ട് ബാലി മരിച്ചെന്ന് വിശ്വസിച്ച സുഗ്രീവൻ ഗുഹയടച്ചുപോയി. എന്നാൽ സഹോദരൻ തന്നെ ചതിച്ചതാണെന്ന് വിശ്വസിച്ച ബാലി ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മുതൽ സുഗ്രീവനെ കൊലപ്പെടുത്തുവാൻ തേടി നടന്നു. സുഗ്രീവൻ ഈ കുന്നിൽ അഭയം പ്രാപിച്ചു. പിന്നീട് അപഹരിക്കപ്പെട്ട സീതയെ അന്വേഷിച്ചുള്ള യാത്രയിൽ ശ്രീരാമനും സംഘവും ഇവിടെ എത്തിയെന്നും സുഗ്രീവനെ രക്ഷിച്ച് ബാലിയെ കൊലപ്പെടുത്തിയെന്നുമാണ് പുരാണത്തിൽ പറയുന്നത്. ഈ കഥകളെല്ലാം നടക്കുന്നത് ഇവിടെ മാതംഗ കുന്നുകളിലാണ്. ഹംപിയുടെ മൊത്തത്തിലുള്ള കാഴ്ചയാണ് ഇവിടുത്തെ പ്രത്യേകത. ഹംപി ബസാർ മുതൽ അച്യുതരായ ക്ഷേത്രം, വീരുപാക്ഷ ക്ഷേത്രം, കൂടണ്ടരാമക്ഷേത്രം, തുംഗഭദ്ര നദിയുടെ കാഴ്ചകൾ, കൃഷിയിടങ്ങൾ ഒക്കെ മാതംഗ ഹിൽസിൻ്റെ മുകളിൽ നിന്നും കാണാൻ കഴിയും. ഹംപിയിലെ ഏറ്റവും ഉയരം കൂടിയ ഇടമാണ് മാതംഗ ഹിൽസ്. കല്ലുകളിലൂടെയും പാറക്കെട്ടുകളിലൂടെയും വീഴാതെ പിടിച്ച് സാഹസികമായി മാത്രമേ ഇതിനു മുകളിൽ എത്തുവാൻ സാധിക്കൂ. ഒന്ന് തെന്നിയാൽ താഴേക്കിടക്കുമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള പാറക്കെട്ടുകളാണ് ഇവിടെയുള്ളത്. ഹംപി മെയിൻ ബസാറിൽ നിന്നും മുകളിലേക്കുള്ള വഴിയായാണ് മാതംഗ ഹിൽസിലേക്ക് പോകേണ്ടത്. വഴി നിറയെ പാറകളിൽ ആരോ മാർക്കുള്ളതിനാൽ വഴിയെപ്പറ്റി കൺഫ്യൂഷൻ ഇല്ലാതെ മുകളിലെത്താം.
നല്ല വഴി. മാതംഗ ഹിൽസിലേക്കുള്ള വഴിമതേ കാണാൻ സാധിക്കുന്ന ഈ ഗുഹയിലാണ് സഹോദരനായ ബാലിയെ പേടിച്ച് സുഗ്രീവൻ ഒളിച്ചു താമസിച്ചത്. മാതംഗയിലേക്ക് ബാലിക്ക് കയറുവാൻ വിലക്കുള്ളതിനാലാണ് ഇവിടെ സുഗ്രീവൻ താമസിച്ചിരുന്നത് അത്രേ. ഹമ്പിയുടെ മൊത്തത്തിലുള്ള കാഴ്ചയാണ് ഇവിടുത്തെ പ്രത്യേകത. ഹമ്പി ബസാർ മുതൽ അച്യുതരായ ക്ഷേത്രം, വീരുപാക്ഷ ക്ഷേത്രം, കൂടണ്ഡരാമക്ഷേത്രം, തുംഗഭദ്ര നദിയുടെ കാഴ്ചകൾ, കൃഷിയിടങ്ങൾ ഒക്കെ മാതംഗ ഹിൽസിൻ്റെ മുകളിൽ നിന്നും കാണാൻ കഴിയും. എന്നാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് മുകളിൽ നിന്നും കാണുന്ന സൂര്യാസ്തമയ കാഴ്ചയാണ്. ഹമ്പിയിലെത്തുന്നവർ വിട്ടുപോകാതെ കാണേണ്ട ഒന്ന് തന്നെയാണിത്. കൺമുന്നിൽ മഞ്ഞിൽ തണുത്തു വിറച്ച സൂര്യോദയത്തിന് കാത്തുനിൽക്കുന്നതും സൂര്യൻ ഉദിച്ചിരുന്നതുമൊക്കെ ഹമ്പിയിലെത്തിയാൽ ഇവിടെ നിന്നും മാത്രം കണ്ടിരിക്കേണ്ടതാണ്. ഇവിടുത്തെ വീരഭദ്ര ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗമാണ് സൂര്യോദയ കാഴ്ചകൾ കാണാൻ ഏറ്റവും പറ്റിയ ഇടം. പൈതൃക സ്ഥാനങ്ങളിലൊന്നായ ഹമ്പിയിൽ ട്രക്കിങ്ങിനും ഫോട്ടോഗ്രാഫിക്കും പറ്റിയിട കൂടിയാണ് മാതംഗ ഹിൽസ്. പാറക്കയറ്റത്തിൽ താല്പര്യമുള്ളവർ തീർച്ചയായും പരീക്ഷിക്കേണ്ട ഒരിടം. ഫോട്ടോഗ്രാഫി ഇഷ്ടമുള്ളവർ ഇവിടെ എത്തി എവിടെ ഫ്രെയിം വെച്ചാലും കിടിലൻ ഫ്രെയിമുകൾ കിട്ടും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഹമ്പി ബസാറിൽ നിന്നും തുടങ്ങുന്ന യാത്ര മാതംഗ ഹിൽസിന് മുകളിലെത്തുവാൻ ഏകദേശം 30 മിനിറ്റ് സമയമെടുക്കും. നല്ല ശാരീരിക ക്ഷമതയുള്ളവർക്ക് മാത്രമേ പാറക്കെട്ടുകളിലൂടെ അനായാസം നടന്ന് മുകളിലെത്താൻ കഴിയുകയുള്ളൂ. ഒട്ടേറെ വഴികളുണ്ട് മുകളിലെത്താനായിട്ട്. തിരിച്ചിറങ്ങുന്ന സമയത്ത് മറ്റു വഴികൾ പരീക്ഷിക്കണമെന്നുമുണ്ടെങ്കിൽ അതുമാവാം. ഹമ്പിയുടെ മനോഹര കാഴ്ചകളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ യാത്രകളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ്.